വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ ഒരു രസമുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരു ലുട്ടിനോ എന്നൊരു ചെറിയൊരു ബേഡ്. അപ്പോൾ അത് ഭയങ്കര രസമാണ്. അതിനെ ട്രെയിൻ ചെയ്ത ഒരു ബേഡാണ് അതൊരു നമുക്ക് രസം. ഇതിന് ഗുലാബ് ജാമുൻ ഇഷ്ടമുള്ള, അതായത് നമുക്ക് ഓഫീസിനകത്ത് വളർത്തുന്ന ബേഡാണ്. നമുക്ക് വിശ്വസിക്കാൻ തോന്നില്ല. ഓഫീസിനകത്ത് തന്നെ ഇത് പറന്ന് നടക്കുന്നത് ഭയങ്കര നല്ല രസമാണ്. ഇതിന് എല്ലാം മനസ്സിലാവും, ഇതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഈ ബേഡിനെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ബേഡ് ഈ B6 എന്ന് പറഞ്ഞ കാറ്റേഴ്സിൻ്റെ ശാസ്ത്രമംഗലത്തുള്ള അവരുടെ ഓഫീസിനകത്താണ് ഇത് വളർത്തുന്നത്. വളരെ രസകരമായ ഒരു സാധനമാണ്. അതിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ കാര്യങ്ങളും എല്ലാം നമുക്ക് ഇപ്പോൾ ഒന്ന് കണ്ടു നോക്കും. നല്ല സമയം, നല്ല റിലാക്സിങ് ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇത് ഞാൻ വിചാരിച്ചില്ല ഇത്രയ്ക്കും രസമുള്ളൊരു ബേഡ് ഇങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ അതിനെ കണ്ടപ്പോൾ നല്ല ഇഷ്ടം തോന്നി. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. ഒന്ന് കണ്ടു നോക്കൂ എങ്ങനെ ഉണ്ടെന്ന്. പിടിച്ചാൽ കടിച്ചു തിന്നു അല്ലെങ്കിൽ കൂട്ടി പോകാൻ പറഞ്ഞാൽ പോകുമോ? തുറന്നു വിട്ട വെളിയിറങ്ങിയൊന്നും പോകില്ല അല്ലേ? അതിനൊന്നും പോകില്ല. വളരെ ക്യൂട്ടായിട്ടൊരാളാണ്. ഇത് ഭയങ്കര വാങ്ങിച്ചാണ്. എത്ര ടൈംഡാണ്? 3000 കൊടുത്തത്. എവിടെ നിന്ന് വെച്ചാൽ? നക്ഷത്ര. അത് B6 കാറ്ററിങ്ങിൻ്റെ ഓഫീസിനകത്താണ് മണിക്കുട്ടിയെ വളർത്തുന്നത്. അപ്പം അവർക്കെല്ലാവരും പെറ്റാണ്. ഇറങ്ങിയില്ല നടക്കുന്ന കാര്യമാണ്. രസമുണ്ട് കാണാൻ. പറത്തി വിട്ടു നോക്കി പറക്കുന്നു. പുള്ളിക്കാരനായിട്ടാണ് കമ്പനി കൂടുതൽ ഇപ്പം. മണിക്കുട്ടിയെന്ന് വിളിച്ചു കഴിഞ്ഞാൽ മണിക്കുട്ടി എവിടെയും പോകും. ഇവരിതിനെങ്ങനെയാണ് ടൈം ചെയ്യുന്നത്? രണ്ട് കൊച്ചുപിള്ളേരാണ് ട്രെയിൻ ചെയ്യുന്നത്. ഓ അത് ശരി. അതെവിടെ സ്ഥലം? എവിടെ? നക്ഷത്രം എട്ടയത്തുള്ള അല്ലേ? അടിപൊളി. നോക്കിയാണ് വീഡിയോ എന്താണ് സംഭവം. മണിക്കുട്ടിയെ 1 വർഷമായിട്ട് ഇവർക്ക് അറിയാം. നല്ല പെറ്റാണ് ഇവിടെയെല്ലാം. മണിക്കുട്ടി 2 കൊച്ചു പിള്ളേർ ട്രെയിൻ ചെയ്താണ് ഇങ്ങനെ എടുത്തു വിടുന്നത്. നക്ഷത്ര എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് അവിടെ ഒരു പാർട്ടിയുള്ളത്. ഇങ്ങനെ ട്രെയിൻ ചെയ്യുന്ന പിള്ളേരാണ്. ഇവിടെ എൻ്റെ തലയിലാകുന്നതാണ് ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. തലയിൽ നിന്ന് ഇപ്പം ഇറങ്ങും. അയ്യോ ക്യാമറ ഊരിത്തരാനില്ല. അങ്ങോട്ട് എന്നെ എടുക്കാം. റിവേഴ്സില്ല ക്യാമറയ്ക്ക്. അല്ല എഡിറ്റ് ചെയ്തോ കുഴപ്പമില്ല. മണിക്കുട്ടി എൻ്റെ തലയിൽ നിന്ന് ഇറങ്ങി. പിന്നെ ഇങ്ങോട്ടൊന്ന് നോക്കേണ്ട. ഇത് ഓഫീസിൽ വളർത്തുന്ന ഒരു ആളെ ഇതുവരെ നിങ്ങൾ കണ്ടു കാണില്ല. ഓഫീസിൽ സാധാരണ വീട്ടിലൊക്കെയാണ് ഇങ്ങനത്തെ ഒരാളെ വളർത്തുന്നത്. ഓഫീസിലാണ്. വൈഫിൻ്റെ അടുത്ത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെന്നൊന്നും അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണം? തലയിൽ ഇരിക്കണോ വേണ്ടേ? തലയിരിക്കുകയാണ്. പറഞ്ഞോ തലയിൽ പോയിരുന്നോ? ഇങ്ങോട്ട്
ഞങ്ങളിതുപോലെ ഊട്ടിയിലെ കൊടൈക്കനാലിൽ പോയിട്ട് ഒരു മൈന ഭയങ്കര സംസാരിക്കും. നമ്മൾ വിചാരിക്കും നമ്മളാണ് സംസാരിക്കും, അത്രയും ഭയങ്കര സംസാരിക്കും. പക്ഷേ ഇത് ഉറങ്ങുന്നതൊക്കെ നമ്മൾ ബെഡിലൊക്കെയാണ് ഉറങ്ങുന്നത്. ആ ബെഡിലൊക്കെയാണ് ഉറങ്ങുന്നത്. അതൊക്കെ എവിടെ വെച്ചിരിക്കുന്നു? നിങ്ങളത് കൊണ്ടുപോകില്ലേ വീട്ടിൽ ഇരുന്ന്? ആ അത് ശരി, ഒറ്റയ്ക്ക് ഇരിക്കില്ലല്ലേ? ആ എൻ്റെ തല ഇഷ്ടപ്പെട്ട പോകുന്നുണ്ട്, നല്ല കൂടാണെന്ന് വിചാരിച്ചിട്ട്. ഒറ്റയ്ക്കാണെന്ന് അറിയാൻ പറ്റൂല്ലേ? എങ്ങനെ ഇവിടെ നിന്ന് കൊണ്ടുപോകും വീട്ടിലോട്ട്? ആ പാക്കറ്റ് ഇതുണ്ടോ, കൂടി കയറ്റി കൊണ്ടുപോകും. പിന്നെ ഈ ഗുലാബ് ജാമുനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് ശരി, ഗുലാബ് ജാമുനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള മണിക്കുട്ടിയാണ്. ഇപ്പോൾ കൊടുത്തത് എത്ര നേരം കഴിയുമ്പോൾ ഫുഡ് കൊടുക്കും? അത് ആവശ്യമുള്ളപ്പോൾ അത് കയറി കഴിച്ചോളൂ. ഇവിടെ വെച്ച് ഓ ഇത് തന്നെ കൂടല്ലേ? അത് ഞാൻ കണ്ടില്ല. കുട്ടി കയറാൻ പറഞ്ഞാൽ കയറില്ലല്ലേ? അറിയാം. വെള്ളം കുടിച്ച് മുടി കൊത്തി. ആ വെള്ളം കുടിച്ചാൽ കുടിക്കുന്നുണ്ട്, വെള്ളം കൊടുത്താൽ കുടിക്കുന്നുണ്ട്. വളരെ ക്യൂട്ടായിട്ടുള്ള മണിക്കുട്ടിയാണ്. മണിക്കുട്ടി വെള്ളം കുടിക്കുന്നുണ്ട്. മധുരം ഇഷ്ടമാണല്ലേ? ഗുലാബ് ജാമുൻ നല്ല ഇഷ്ടം. ഗുലാബ് ജാമുൻ ഭയങ്കര ഇഷ്ടമാണ്, മധുരം ഭയങ്കര ഇഷ്ടമാണ്. കുറച്ചുകൂടി വെള്ളം കുടിച്ചേ. ഓക്കെ ഗുഡ്. അങ്ങനെ നിങ്ങൾ ഓഫീസിൽ വളർത്തുന്ന ഒരു മണിക്കുട്ടിയാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. മണിക്കുട്ടി ഗുലാബ് ജാമുവിൻ്റെ ഫാനാണ്. എന്നെപ്പോലെ തന്നെ ഞാനും ഗുലാബ് ജാമുവിൻ്റെ ഫാനാണ്. പിന്നെ വിളിച്ചാൽ കേൾക്കും. വീട്ടിൽ കിടന്ന് ബത്തയിലൊക്കെയാണ് ഉറങ്ങുന്നത്. ഇവർ രാത്രി ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകില്ല, നേരെ ഒരു ഈ കൂട്ടി കയറ്റി കൊണ്ടുപോകും. ചെറിയൊരു കൂട് വെച്ചിട്ടുണ്ട് വേറെ, അതിൽ കയറ്റി കൊണ്ടുപോകും. അത് ഒറ്റയ്ക്കിരിക്കാൻ പേടിയാണ് മണിക്കുട്ടി. അപ്പം മണിക്കുട്ടിയുടെ വിശേഷങ്ങൾ പോലെ ഇനിയും പല പല വിശേഷങ്ങളായിട്ട് വരാം. മണിക്കുട്ടി ഉമ്മ എടുക്കുകയാണ്. ചരിഞ്ഞ് കിടന്ന് ഉറങ്ങുള്ളൂ. മെത്തയിൽ 3 തലയണ വേണം. തലയണ വേണം മെത്തയിൽ കിടന്നുറങ്ങാൻ. നമ്മൾ കിടക്കുമ്പോൾ തന്നെ രാത്രി കിടക്കുമ്പോൾ രാവിലെ നമ്മൾ എണീക്കുമ്പോഴേ കൂടെ അതും എണീക്കുള്ളൂ. നമ്മൾ ചുമച്ചാലൊക്കെ പുള്ളിക്കാരിക്ക് കരച്ചിൽ വരും, സങ്കടം തോന്നും. അങ്ങനത്തെയാണ്. നമുക്ക് ടെൻഷൻ ഫ്രീ ആക്കാൻ പറ്റിയ സംഭവമാണ് ഈ സാധനം.